Students, സ്ട്രക്ചറൽ ഓർഗനൈസേഷൻ ഇൻ ആനിമൽസ് എന്ന ചാപ്റ്ററിൽ നിന്നും ഫോക്കസ് ഏരിയ ബേസ് ചെയ്തിട്ട് ഈ പബ്ലിക് എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതിൽ ഫോക്കസ് ഏരിയ പറഞ്ഞിരിക്കുന്ന പോയിന്റ്സ് ആദ്യം തന്നെ എപ്പിത്തീലിയൽ ടിഷ്യൂ ആണ്. 3 ടൈപ്സ് ഓഫ് സിമ്പിൾ എപ്പിത്തീലിയം ആണ് അതിൽ നമ്മോട് പഠിക്കാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏതാണ് 3 സിമ്പിൾ എപ്പിത്തീലിയം എന്നും അതിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്നും അതിൻ്റെ ഫങ്ഷൻ എന്താണെന്നും നമ്മൾ പഠിക്കണം. അപ്പം നമ്മൾ അതിനായിട്ട് ആ ക്ലാസിഫിക്കേഷൻ്റെ ഒരു ഫ്ലോ ചാർട്ടുണ്ട്. അതായത് എപ്പിത്തീലിയൽ ടിഷ്യൂ എന്ന് കൊടുക്കുന്നു, അതിനെ 2ആയി തിരിച്ച് സിമ്പിൾ കോമ്പൗണ്ട് തിരിക്കുന്നു. ആ സിമ്പിളിനെ തന്നെ വീണ്ടും 3ആയിട്ട് തിരിക്കുന്നു. സ്ക്വാമസ് എപ്പിത്തീലിയം, ക്യൂബോയിഡൽ എപ്പിത്തീലിയം, കൊളുംനാർ എപ്പിത്തീലിയം. ഈ ഒരു ഫ്ലോ ചാർട്ട് തന്നെ 2 മാർക്കിൻ്റെയൊക്കെ ക്വസ്റ്റ്യനായിട്ട് ചോദിക്കാം. പിന്നെ അതിൽ നിന്ന് തന്നെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് ഇതിലേതെങ്കിലും ഒരെണ്ണം ABC എന്നൊക്കെ കൊടുത്തുകൊണ്ട് എയുടെ ലൊക്കേഷൻ എവിടെയാണ്, ആ ടൈപ്പൊക്കെ ക്വസ്റ്റ്യൻ ഈ ഭാഗത്തു നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കും. അതേപോലെ ഇതിൻ്റെ ഡയഗ്രാം തന്നിട്ട് സിമ്പിൾ എപ്പിത്തീലിയത്തിൻ്റെ 3 വിഭാഗത്തിൻ്റെ സ്ക്വാമസും ക്യൂബോയിഡിലും കൊളുംനാറും ടെക്സ്റ്റ് ബുക്കിൽ തന്നിരിക്കുന്ന ആ ഡയഗ്രാംസ് തന്നിട്ട് അതെന്താണെന്ന് എഴുതാനും അതിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് എഴുതാനും ചോദിക്കാം. ഇതുപോലെ പിന്നെ പഠിക്കാനായിട്ട് പറഞ്ഞിരിക്കുന്നത് 3 ടൈപ്സ് ഓഫ് ജംഗ്ഷൻസ് ആണ്. സെൽ ജംഗ്ഷൻസ്, ടൈറ്റ് ജംഗ്ഷൻ, അഡ്ഹിയറിംഗ് ജംഗ്ഷൻ, ഗ്യാപ്പ് ജംഗ്ഷൻ. അത് 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയിട്ട് വരെ ചോദിക്കാം. ഏതൊക്കെയാണെന്ന് ഓരോ സെൻറ്റൻസ് വീതമെങ്കിലും ഈ ജംഗ്ഷൻ്റെ പേര് എഴുതിയിട്ട് അതിൻ്റെ ഫംഗ്ഷൻ എന്താണെന്നുള്ള ഓരോ സെൻറ്റൻസ് വീതമെങ്കിലും എഴുതിയാൽ മതിയാവും. ഇനി കണക്റ്റീവ് ടിഷ്യൂ ആണ്. കണക്റ്റീവ് ടിഷ്യൂവിൽ നമുക്ക് ഒരു ഫ്ലോ ചാർട്ടായിട്ട് അതിനെ പഠിച്ചു വെക്കുകയാണെങ്കിൽ ചിലപ്പോൾ 2 മാർക്കിൻ്റെയോ 3 മാർക്കിൻ്റെയോ ഒക്കെ ക്വസ്റ്റ്യനായിട്ട് ചോദിച്ചാൽ നമുക്ക് എഴുതാനായിട്ട് സാധിക്കും. കണക്റ്റീവ് ടിഷ്യൂ തന്നെ ലൂസ് കണക്റ്റീവ് ടിഷ്യൂ, ഡെൻസ്, സ്പെഷ്യലൈസ്ഡ്. ഇതിൽ ലൂസ് തന്നെ വീണ്ടും ഏരിയോളാർ ടിഷ്യൂ, ആഡിപ്പോസ് ടിഷ്യൂ. ഡെൻസ് ടിഷ്യൂ 2ആയി തിരിക്കും, റെഗുലർ, ഇറഗുലർ. സ്പെഷ്യലൈസ്ഡ് 3ആയിട്ട് തിരിക്കും, കാർട്ടിലേജ്, ബോൺ, ബ്ലഡ്. ഇനി റെഗുലർ ഡെൻസ് കണക്റ്റീവ് ടിഷ്യൂവിനെ വീണ്ടും 2ആയി തിരിക്കാം, ടെൻഡൻ, ലിഗമെന്റ്. ഈ ഒരു ഫ്ലോ ചാർട്ട് കാണാതെ പഠിച്ചു വെക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്തുനിന്ന് ഏതെങ്കിലുമൊക്കെ ഗ്യാപ്പ് തന്ന് ഡാഷ് തന്ന് എഴുതാനായിട്ട് ചോദിച്ചാൽ നമുക്ക് എഴുതാനായിട്ട് സാധിക്കും. അതേപോലെ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ടെൻഡനും ലിഗമെൻറ്റും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന്, ഫംഗ്ഷൻ എന്താണെന്ന് ചോദിക്കാം. അതായത് ടെൻഡൻ്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് മസിലിനെ ബോണുമായിട്ട് കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. എന്നാൽ ലിഗമെൻറ്റ് ബോണിനെ ബോണുമായിട്ട് കണക്ട് ചെയ്യുന്നു. അപ്പോൾ അത് 2 ടേംസ് തമ്മിലുള്ള റിലേഷൻ തന്നിട്ട് 4ാമത്തെ ടേം ഫില്ല് ചെയ്യുന്ന ടൈപ്പ് ചോദിക്കാം. എന്താണ് ഇതിൻ്റെ ഫംഗ്ഷൻ എന്ന് ചോദിക്കാം. ഡിസ്റ്റിങ്വിഷ് ബിറ്റ്വീൻ ടെൻഡൻ ആൻഡ് ലിഗമെന്റ് എന്ന് ചോദിക്കാം. ഡിസ്റ്റിങ്വിഷ് ബിറ്റ്വീൻ ആണ് ചോദിക്കുന്നതെങ്കിൽ ഇപ്പോൾ പറഞ്ഞ പോയിന്റ് എഴുതുന്നതിന് പുറമെ ടെൻഡൻ കമ്പോസ്ഡ് ഓഫ് ഒൺലി കൊളാജൻ ഫൈബേഴ്സ്, ലിഗമെന്റ് കമ്പോസ്ഡ് ഓഫ് കൊളാജൻ ഫൈബേഴ്സ് ആൻഡ് സം ഇലാസ്റ്റിൻ ഫൈബേഴ്സ്. ഈ പോയിന്റ് കൂടി ചേർക്കുക. അപ്പോൾ 4 പോയിന്റ് ആവും, 2 2 വീതം. ഡിസ്റ്റിങ്വിഷ് ബിറ്റ്വീൻ ടൈപ്പ് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ 2 കോളം വരച്ചിട്ട് ഹെഡിങ് കൊടുത്തിട്ട് എഴുതാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ആ ഫിഗറുകൾ ടെക്സ്റ്റ് ബുക്കിലുള്ള എല്ലാ ഫിഗറും നോക്കി വെക്കുകയാണെങ്കിൽ നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ അതിലെ ഏരിയോളാർ ടിഷ്യൂ, അതിൻ്റെ ഫംഗ്ഷൻ, അതായത് സപ്പോർട്ട് ഫ്രെയിംവർക്ക് ഫോർ എപ്പിത്തീലിയം. അതുപോലെ അഡിപ്പോസ് ടിഷ്യൂ, ഫാറ്റ് സ്റ്റോറേജ്. ഇതേപോലെ അത് ഫിഗർ കണ്ടാൽ അതെന്താണെന്ന് എഴുതാനും അതിൻ്റെ ഫംഗ്ഷൻ എന്താണെന്ന് എഴുതാനും നമ്മൾ പഠിക്കണം. പിന്നെ ചിലപ്പോൾ ഇന്റർകാലേറ്റഡ് ഡിസ്ക് എന്താണെന്ന് ചിലപ്പോൾ ചോദിക്കാം. ഇന്റർകാലേറ്റഡ് ഡിസ്ക് എവിടെ കാണുന്നതെന്നൊക്കെ ചോദിക്കാം. അപ്പോൾ കാർഡിയാക് മസിലാണ് അത് കാണുന്നത്. അതിൻ്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് അലോ ദി സെൽസ് ടു കൺട്രാക്ട്സ് ആസ് എ യൂണിറ്റ്. ഹേർട്ടിൻ്റെ മസിലിലുള്ള എല്ലാ സെൽസും കൂടെ ഒറ്റ യൂണിറ്റ് ആയിട്ട് കൺട്രാക്ട് ചെയ്യാനായിട്ട് സഹായിക്കുന്ന പോയിന്റ്സ് എഴുതിയാൽ മതിയാവും. പിന്നെ ന്യൂറൽ ടിഷ്യൂ ആണ്. ന്യൂറൽ ടിഷ്യൂവിൽ നമുക്ക് പഠിക്കാനായിട്ട് പറഞ്ഞിരിക്കുന്നത് സ്ട്രക്ചർ ആൻഡ് ഫങ്ഷണൽ യൂണിറ്റ് ആണ് ന്യൂറോൺ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി വെക്കുക. 1 വേർഡൊക്കെ ആയിട്ട് ചോദിക്കാം. ന്യൂറോഗ്ലിയയുടെ ഫംഗ്ഷനാണ് ചോദിച്ചിരിക്കുന്നത്. അത് ന്യൂറൽ ടിഷ്യൂവിലെ നോൺ നെർവസ് സെൽസ് ആണ് ന്യൂറോഗ്ലിയ. അതിൻ്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് പ്രൊട്ടക്ഷൻ ആൻഡ് സപ്പോർട്ട് ഓഫ് ന്യൂറോൺ. ന്യൂറോണിനെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നതാണ് ന്യൂറോഗ്ലിയൽ സെൽസ്. പിന്നെ പഠിക്കാനായിട്ട് പറഞ്ഞിരിക്കുന്നത് കോക്രോച്ചിൻ്റെ മൗത്ത് പാർട്സ് ആണ്. കോക്രോച്ചിൻ്റെ മൗത്ത് പാർട്സ് എല്ലാത്തിൻ്റെയും പേര് നിങ്ങൾ ഓർത്ത് വെക്കുക. അങ്ങനെ ആകുമ്പോൾ ചിലപ്പോൾ ഫൈൻഡ് ഔട്ട് ദി ഓഡ് 1 ടൈപ്പ് ക്വസ്റ്റ്യൻ ചോദിക്കും. 3 ടേംസ് ഇതിൽ നിന്ന് തന്നിട്ട് വേറെ ഒരു ടേം കോക്രോച്ചിൻ്റെ തന്നെ വേറെ ഏതെങ്കിലും ഒരു ശരീരഭാഗം തന്നിട്ട് ഫൈൻഡ് ഔട്ട് ദ ഓഡ് 1. അപ്പോൾ ആ ഓഡ് 1 ഏതാണെന്ന് എഴുതുക, അത് എന്തുകൊണ്ടാണെന്നുള്ളത് എഴുതുക. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണം മൗത്ത് പാർട്സ് തന്നിട്ട് ബാക്കിയുള്ളതൊക്കെ എലിമെൻ്ററി കനാലിൻ്റെ ഭാഗം തന്നിട്ടൊക്കെ ചോദിക്കാം.
അതേപോലെ അപ്പർ ലിപ്പ് ലോവർ ലിപ്പൊക്കെ ഏതാണെന്ന് മനസ്സിലാക്കി വെക്കുക. അതായത് അപ്പർ ലിപ്പ് എന്ന് പറയുന്നത് ലേബ്രം, ലോവർ ലിപ്പ് എന്ന് പറയുന്നത് ലേബിയം, ടങ്ങായിട്ട് ഫങ്ഷൻ ചെയ്യുന്നത് ഹൈപ്പോഫാരിങ്സ്. ഇത്രയും കാര്യങ്ങളൊക്കെ മൗത്ത് പാർട്സിനെ പറ്റി ഓർത്തു വെക്കുക. പിന്നെ എലിമെൻ്ററി കനാലാണ്. എലിമെൻ്ററി കനാലിൻ്റെ ഡയഗ്രം നന്നായിട്ട് മനസ്സിലാക്കി വെക്കുക. ഡയഗ്രം തന്നിട്ട് ഏതെങ്കിലുമൊക്കെ പാർട്സ് ലേബിൾ ചെയ്യാനായിട്ട് തരാം. ഏതെങ്കിലുമൊക്കെ പാർട്സിൻ്റെ ഫങ്ഷൻ ചോദിക്കാം. ഇപ്പം ഗിസാർഡിൻ്റെ ഫങ്ഷൻ, ക്രോപ്പിൻ്റെ ഫങ്ഷൻ, ഹെപ്പാറ്റിക് സിക്കയുടെ ഫങ്ഷൻ, ആൽപിജിൻ ട്യൂബ്യൂളിൻ്റെ ഫങ്ഷൻ അങ്ങനെയൊക്കെ ചോദിക്കാം. അതേപോലെ ചിലപ്പോൾ ഡിസോർഡർ ആയിട്ട് എല്ലാ പാർട്സും തന്നിട്ട് ഫ്ലോ ചാർട്ട് പോലെ എഴുതാനായിട്ട് ചോദിക്കാം. ഇങ്ങനെ പല വിധത്തിൽ എലിമെൻ്ററി കനാലിൻ്റെ സ്ട്രക്ചർ നമുക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. പടം വരയ്ക്കാനാ സാധാരണ ചോദിക്കാറില്ല. പിന്നെ നെർവസ് സിസ്റ്റമാണ്. നെർവസ് സിസ്റ്റമായിട്ട് കണക്ട് ചെയ്ത് ചോദിക്കാൻ സാധ്യതയുള്ള ഒന്ന്, ഒരു കോക്രോച്ചിന് തല മുറിച്ച് കളഞ്ഞാലും അത് കുറേ കാലം ജീവിക്കും, എന്തുകൊണ്ടെന്നുള്ളതാണ്. അതായത് അതിൻ്റെ ഉത്തരം ഹെഡിൽ എ ബിറ്റ് ഓഫ് നെർവസ് സിസ്റ്റം മാത്രമേ ഉള്ളൂ. റെസ്റ്റ് സീൻ അലോങ് ദി വെൻട്രൽ പാർട്ട് ഓർ ബെല്ലി പാർട്ട് ഓഫ് ദി ഓർഗാനിസം. തലയിലൊരു കുറച്ച് മാത്രം ഗാംഗ്ലിയേ ഉള്ളൂ. കൂടുതൽ ഭാഗം ശരീരത്തിൻ്റെ ബാക്കി ഭാഗത്താണ്. അതുകൊണ്ട് തല മുറിച്ച് കളഞ്ഞാൽ പോലും കോക്രോച്ച് കുറച്ചധികം കാലം, ഒരാഴ്ചയൊക്കെ ജീവിക്കും എന്നുള്ളതാണ് അവിടെ ഉദ്ദേശിക്കുന്ന പോയിന്റ്. അപ്പോൾ അങ്ങനെ ഒരു ക്വസ്റ്റ്യനൊക്കെ ഇതിനു മുൻപ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. പിന്നെ ഒന്ന്, ഇതിൻ്റെ സെൻസ് ഓർഗനുമായിട്ട് ബന്ധപ്പെട്ട് കണ്ണ്, കോക്രോച്ചിൻ്റെ കണ്ണിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കോമ്പൗണ്ട് ഐ എന്ന് പറയും. അപ്പോൾ അതൊക്കെ കാര്യം ഓർത്ത് വെക്കണം. ആ കോമ്പൗണ്ട് ഐയിലെ ഓരോ സിംഗിൾ യൂണിറ്റിന് പറയുന്ന പേരാണ് ഒമ്മാറ്റിഡിയ. ആ ഒമ്മാറ്റിഡിയ ഉപയോഗിച്ചുകൊണ്ടുള്ള അതിൻ്റെ വിഷന് പറയുന്ന പേരാണ് മൊസൈക്ക് വിഷൻ. ഇതൊക്കെ വൺ വേർഡ് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ഈ മൊസൈക്ക് വിഷൻ അല്ലെങ്കിൽ അതിനെ നൊക്ടേണൽ വിഷൻ എന്നും പറയും. എന്ന് പറഞ്ഞാൽ അതിന് മോർ സെൻസിറ്റിവിറ്റി ഉണ്ട്, ലെസ് റെസൊല്യൂഷനുമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഫോക്കസ് ഏരിയ ബേസ് ചെയ്ത് ഈ ചാപ്റ്ററിൽ നിന്ന് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഇത് നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ച് പഠിച്ചു വെക്കുകയാണെങ്കിൽ എക്സാമിന് നന്നായിട്ട് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ.